അല്ല സാറെന്താ പറഞ്ഞത് ഓപ്പറേഷനാണോ? ഓപ്പറേഷൻ ഒന്നും എനിക്ക് ആവശ്യമില്ല, ഓപ്പറേഷൻ ഒന്നും വേണ്ട, എനിക്ക് ഓപ്പറേഷൻ വേണ്ട. അപ്പം ഞാൻ പറഞ്ഞതല്ല, റെപ്പറ്റൈസേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ രോഗം എന്താണെന്നുള്ളത് ശരിക്കും മനസ്സിലാക്കിയിട്ട് അതിനുള്ള കറക്റ്റ് മെഡിസിൻ കണ്ടുപിടിക്കാനുള്ള ഒരു രീതിയാണ് റെപ്പറ്റൈസേഷൻ. അപ്പോൾ പറഞ്ഞാൽ വന്നാൽ പിന്നെ കുഴപ്പമില്ല, അപ്പോൾ നിങ്ങൾ എന്നോട് സഹകരിക്കണം, ഞാൻ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും, അപ്പോൾ അതെല്ലാം എനിക്ക് പറഞ്ഞു തരണം. അപ്പോൾ ഇങ്ങനെ കുറേ നേരം ഇരുന്ന് കേസെടുത്ത് അപ്പോൾ അവസാനം ഞാൻ ബ്രയോണിയിലെത്തി. ഞാൻ പറഞ്ഞു നമുക്ക് ബ്രയോണി കൊടുക്കാം. ബ്രയോണി കൊടുത്തിട്ട് അയാൾക്ക് മാറ്റമൊന്നും വരുന്നില്ല. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അയാളുടെ കൂടെ ഇരുന്ന് സംസാരിച്ച് അപ്പോൾ ഉച്ചയ്ക്ക് എനിക്ക് വേറെ പണിയൊന്നുമില്ല, ഞാൻ ബാക്കിയുള്ളവർക്ക് ഹോസ്റ്റലിരിക്കുമ്പോൾ ഞാൻ ഇയാളോട് സംസാരിക്കണം. അപ്പോൾ ഇയാളോട് സംസാരിക്കുമ്പോൾ ഇയാൾ എന്നോട് പറഞ്ഞു എനിക്ക് ആരുമില്ല, എൻ്റെ മക്കൾ എന്നെ ഉപേക്ഷിച്ച്. അപ്പോൾ ഇവിടെ വരുമ്പോൾ എന്താ വെച്ചാൽ കുറച്ച് ആശ്വാസം കിട്ടും, ഫ്രീ ആഹാരം കിട്ടും, കിടക്കാനുള്ള സ്പേസ് കിട്ടും, പിന്നെ ഈ പിള്ളേരൊക്കെ വന്നിട്ട് നല്ല സ്നേഹത്തോടെ എന്നോട് ഇടപെടും. അതുകൊണ്ടാണ് ഞാനിവിടെ വന്നിട്ട് പോകാത്തത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അപ്പോൾ പറഞ്ഞു മുട്ട വലിയ താല്പര്യമാണ്, ഔട്ട് പേഷ്യൻ്റ് മുട്ട താല്പര്യം, പൾസാറ്റില്ല.